Hello everyone, welcome to CS Learning Hub. Appo nammal kaiyna classukal lokke doubly linked list le enganeyanu oru new node ne insert cheyyanennanu parnondirunnathu alle. Then nammal first node ne enganeyanu list lote add cheyyanennu kandu. That is the first position. Beginning, we will insert a node. We will discuss a particular position. So, we are going to add a new node between these two nodes. Okay. So, we will add a doubly linked list. We will implement the code. We will just insert the function. We will discuss the doubly linked list implementation. We will add a video. The link in the description box. Okay, now we start. Here is a doubly linked list. In this list, I will insert a node in this list. Okay, now insert a position. In the third position, we will insert a node. Suppose third position is inserted. That is the first position, second position, third position. Now we will insert a node in these two nodes. Okay. Then we will implement it. We will just assume that if we have a linked list, we will just assume that we will add this node. Then we will use the code. We will use the node to define the node. Then we will use two pointers: star prev and star next. That is the previous address pointer, next node pointer, next pointer. Then data actual data hold. Okay, then here just a struct node star head and one pointer we use it. Head we can point in the which points to the first node of the list. Suppose we just assume head point in the 1000 then head suppose head point in the 1000 load just assume chia in the function call it the insert position one function use the node in insert another position read the tender use and okay then if position less than 1 print of invalid position now answer position less than 1 position less than 1 nu arayumbo position start in the 1 2 3 ingeniyana position start cheynathu alle appo position less than 1 ennu parna mean cheynathu invalid position aanu then adinte else part ilana nammal ee node ne insert cheyala code edunnathu ivide new node nu vanittu pointer create cheyittunde then temp nu vanoru pointer create cheyittunde appo temp nammal use cheynathu just traversing purpose nu vendittana adu namukku ingeniyana in detail aayittu parayam then temp inde value ennu parnathu initially 1000 aayittana set cheyidikkana adayith head inde value aanu head inde value nammal parnu just assume cheyana nammal 1000 lot aanu point cheyinnundengile temp inde value point cheynathu ippo 1000 lot aayirikkum okay appo head point cheynathum temp point cheynathum 1000 lot aanu okay ini ithrim statement node ne create cheyanaanu oru new node ne create cheyanaanu appude namukku kaanam new node struct node star malloc size of struct node nu parayumbo oru node create cheydu then new node nu vanna pointer ippo point cheynathu 4000 nu vanna address lot aayirikkum new node point cheyidikkunnathu okay ini new node in the data read the 67. Okay, suppose 67 ana read user input the 67 irikum read another. Iniana loop use the tender lay. I loop in the third position lani node in insert amona. Alay upon just to pointer, number temp and one pointer over 1000 item number initially set the tender. I temp and one pointer ne number every day where a movie pickinum second node where a number moji pickinum. And temp and the pointer is set in the Tibetan Nana new node in insert in the LA. Apo just traverse and a pointer. Apo Adana Venditan loop and check another. Apo while I less than pose minus 1. Apo position third position and then third position Lanamka node in insert in the Apo position 2 where a mojanam. And then third position insert an item to low. With I the value provided initially 1 and declare the tender 1 less than position minus 1 varimbatria I less than 2. Okay, true ano true ana. Then temp equal to temp next. Apa temp no another initially 1000 lot ana point cheddhutunda another. Then temp next ennu parayumbo ippo temp point ennirikkunna evidaya 2000 lot aayirikkum okay appo ippo temp 2000 lot aanu point aynathu then I'da value nammal just increment cheythu ini
വീണ്ടും ലൂപ്പ് എക്സിക്യൂട്ട് ചെയ്യാണ്. 2 less than 2 കണ്ടീഷൻ ഫോൾസ് ആണ് അല്ലെ. അപ്പോൾ ലൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവും. ലൂപ്പിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്ന ടൈമിൽ ടെമ്പ് ഇപ്പോൾ പോയിന്റ് ചെയ്യുന്നത് എവിടേക്കാണ്? ഇങ്ങോട്ടാണ് ഇപ്പോൾ ടെമ്പ് പോയിന്റ് ചെയ്തിരിക്കുന്നത്. അതായത് സെക്കൻഡ് നോഡിലോട്ടാണ് നമ്മൾ ടെമ്പ് പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഇനിയാണ് നമ്മൾ ന്യൂ നോഡിനെ ഇൻസേർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി ഇപ്പം ഇവിടെ ഒരു ന്യൂ നോഡ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് നമുക്കറിയാം. ഇനി ന്യൂ നോഡിൻ്റെ പ്രിവ് ഈക്വൽ ടു ടെമ്പ്, അതായത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ നോഡിനെ നമ്മൾ തേർഡ് പൊസിഷനിലാണ് ഇൻസേർട്ട് ചെയ്യുന്നത് അല്ലേ. തേർഡ് പൊസിഷനിൽ ഈ ന്യൂ നോഡിൻ്റെ പ്രീവിയസ് അഡ്രസ്സ് എന്ന് പറഞ്ഞത് എന്തായിരിക്കണം? 2000 ആയിരിക്കണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ന്യൂ നോഡ് പ്രിവ് ഈക്വൽ ടു ടെമ്പ്. ടെമ്പ് ഇപ്പോൾ ടെമ്പിലാണ് 2000 കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ന്യൂ നോഡ് പ്രിവ് ഈക്വൽ ടു ടെമ്പ് എന്ന് പറയുമ്പോൾ ഇവിടെ നള്ള് മാറിയിട്ട് 2000 എന്ന് പറഞ്ഞിട്ട് ഇവിടെ സെറ്റ് ആവും. ഓക്കെ, നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്? ന്യൂ നോഡിൻ്റെ നെക്സ്റ്റ് അഡ്രസ്സ് നമ്മൾ ഈ ഒരു നോഡിൻ്റെ അഡ്രസ്സായിട്ട് സെറ്റ് ചെയ്യണം. അതായത് 3000 ആയിട്ട് സെറ്റ് ചെയ്യണം. അതല്ല ഇവിടെ കാണിച്ചിരിക്കുന്നത്. ന്യൂ നോഡ് നെക്സ്റ്റ്, ന്യൂ നോഡ് നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ ഈക്വൽ ടു ടെമ്പ് നെക്സ്റ്റ്. ടെമ്പ് ഇപ്പോൾ പോയിന്റ് ചെയ്യുന്നത് എവിടെയാ? 2000 ടെമ്പ് നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ എത്രയാ? ടെമ്പിൻ്റെ നെക്സ്റ്റ് അഡ്രസ്സിൽ എത്രയാ? 3000 ആണ് കിടക്കുന്നത്. അപ്പോൾ ഈ 3000 ഇവിടെ സെറ്റ് ആവും. ഓക്കെ, ദെൻ ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇനി ഇപ്പം ന്യൂ നോഡിൻ്റെ പ്രിയവും ന്യൂ നോഡിൻ്റെ നെക്സ്റ്റ് അഡ്രസ്സും നമ്മൾ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? സെക്കൻഡ് നോഡിൻ്റെ നെക്സ്റ്റ് അഡ്രസ്സ് ന്യൂ നോഡിൻ്റെ അഡ്രസ്സായിട്ട് മാറണം. അതുപോലെ തന്നെ ഈ ലാസ്റ്റ് നോഡിൻ്റെ പ്രിവിയസ് അഡ്രസ്സ് ന്യൂ നോഡിൻ്റെ അഡ്രസ്സായിട്ട് മാറണം. ഈ രണ്ട് സ്റ്റെപ്പും കൂടെ നമുക്കിനി ബാക്കിയുണ്ട് അല്ലേ. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ടെമ്പ് നെക്സ്റ്റ് ഈക്വൽ ടു ന്യൂ നോഡ്. അപ്പം ഇനി എന്താ ചെയ്യേണ്ടത്? ടെമ്പിൻ്റെ നെക്സ്റ്റ് നമ്മൾ ന്യൂ നോഡിൻ്റെ അഡ്രസ്സായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ 3000 ആയിരുന്നു, അത് മാറിയിട്ട് ഇപ്പോൾ ഇങ്ങോട്ട് സെറ്റ് ചെയ്യും, ന്യൂ നോഡിലോട്ട് പോയിന്റ് ചെയ്യും. അപ്പോൾ ഇവിടെ 4000 ആയിട്ട് സെറ്റ് ആവും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങോട്ടായിരുന്നു ലിങ്ക് വന്നിരുന്നത്, ദെൻ ഇങ്ങോട്ടും നെക്സ്റ്റ് അഡ്രസ്സും ലിങ്കായി. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ 3000 ഓൾറെഡി നമ്മളൊരു ലിങ്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്താ ചെയ്യേണ്ടത്? ഈ ലാസ്റ്റ് നോഡിൻ്റെ പ്രീവിയസ് അഡ്രസ്സ് ന്യൂ നോഡിൻ്റെ അഡ്രസ്സായിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നോക്കാട്ടോ, ജസ്റ്റ് കൺഫ്യൂസ് ആവരുത്. ന്യൂ നോഡ് നെക്സ്റ്റ്, ന്യൂ നോഡിൻ്റെ നെക്സ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ എത്രയാ? 3000 ആണ് അല്ലേ. ന്യൂ നോഡിൻ്റെ നെക്സ്റ്റ് ഇപ്പോൾ 3000 ആണ്. അതിൻ്റെ പ്രീവിയസ് അഡ്രസ്സ് അതാണ് ന്യൂ നോഡ് നെക്സ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ പോയിന്റ് ചെയ്യുന്നത് 3000. ദെൻ 3000 പ്രീവിയസ് അഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷൻ കിട്ടും അല്ലേ. ഇങ്ങനെയല്ലേ നമ്മൾ ഈ ഒരു നോഡിനെ, ഈ ഒരു പോർഷൻ നമ്മൾ ആക്സസ് ചെയ്യുന്നത്, ഈ ഒരു സെക്ഷൻ നമ്മൾ ആക്സസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈക്വൽ ടു ന്യൂ നോഡ് എന്ന് പറഞ്ഞാൽ 4000 ആയിട്ട് ഇവിടെ സെറ്റ് ആവും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു ലിങ്ക് വരും, ദെൻ ഈ ഒരു നോഡിൻ്റെ ഇവിടെ നമുക്ക് ഇൻസേർട്ട് ചെയ്തു എന്ന് പറയാം. അപ്പോൾ ഈ 4 മെയിൻ സ്റ്റെപ്സ് ആണ് മെയിൻ ആയിട്ട് ഉള്ളത്. ഇനി മെത്തേഡ്സ് ഉണ്ട്. ഇപ്പോൾ ഇതിലൊരു സിമ്പിൾ മെത്തേഡാണ് ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ ഈ ഒരു നോഡിനെ ഇവിടെ ഇൻസേർട്ട് ചെയ്യാണ് അല്ലേ. ഇപ്പോൾ തേർഡ് പൊസിഷനിലാണ് നമ്മൾ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ആദ്യം ഒരു ടെമ്പ് എന്ന് പറഞ്ഞൊരു പോയിൻറ്റർ സെറ്റ് ചെയ്തു. ദെൻ പോയിൻ്ററിൻ്റെ വാല്യൂ ഇനീഷ്യലി 1000 പോയിൻറ്റ് ചെയ്തു. ദെൻ നമ്മൾ തേർഡ് പൊസിഷനിലാണ് ഇൻസേർട്ട് ചെയ്യേണ്ടത്, അതുകൊണ്ട് നമ്മൾ സെക്കൻഡ് നോഡ് വരെ ആ പോയിൻ്ററിനെ നമ്മൾ മൂവ് ചെയ്യിപ്പിച്ചു. അതാണ് ഇത്രയും സ്റ്റെപ്സിൽ ഇവിടെ നമ്മൾ ലൂപ്പ് കാണിച്ചത്. ദെൻ ഇനി എന്ത് ചെയ്തു, ആ പൊസിഷൻ അതായത് ടെമ്പ് എന്ന് പറഞ്ഞത് ഇപ്പോൾ പോയിൻ്റ് ചെയ്യുന്നത് സെക്കൻഡ് പൊസിഷനിലാണ്, അതായത് പൊസിഷൻ -1 ഇപ്പോൾ ടെമ്പ് പോയിൻ്റ് ചെയ്യുന്നത് അല്ലേ. എന്നിട്ട് എന്ത് ചെയ്തു, ന്യൂ നോഡിൻ്റെ ഇപ്പോൾ ന്യൂ നോഡിൻ്റെ പ്രീവിയസ് അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മൾ ടെമ്പായിട്ട് സെറ്റ് ചെയ്തു. അതായത് ടെമ്പ് എന്ന് പറഞ്ഞപ്പോൾ എന്താ? 2000. അപ്പോൾ നമ്മളിവിടെ 2000 ആയിട്ട് സെറ്റ് ചെയ്തു. ദെൻ അപ്പോൾ ഇങ്ങോട്ട് ലിങ്ക് വരും, ക്രിയേറ്റ് ആവും. ദെൻ ന്യൂ നോഡിൻ്റെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ടെമ്പിൻ്റെ നെക്സ്റ്റ്, ടെമ്പ് പോയിന്റ് എന്ന് എവിടേക്ക്? 2000 2000 നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ 3000. അപ്പോൾ 3000 ദെൻ നെക്സ്റ്റ് പാർട്ട് ഇവിടെ പോയിൻ്റ് ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ ടെമ്പിൻ്റെ നെക്സ്റ്റ് പാർട്ട് ന്യൂ നോഡിൻ്റെ അഡ്രസ്സായിട്ട് നമ്മൾ സെറ്റ് ചെയ്തു. അപ്പോൾ ടെമ്പിൻ്റെ നെക്സ്റ്റ് ഈക്വൽ ടു എന്താക്കി സെറ്റ് ചെയ്യണം? ന്യൂ നോഡാക്കി സെറ്റ് ചെയ്തു. അതായത് ഇവിടെ 4000 ആയി. അതുപോലെ തന്നെ ഈ ഒരു പോർഷനെ നമ്മൾ എങ്ങനെ ആക്സസ് ചെയ്തത്? ന്യൂ നോഡിൻ്റെ നെക്സ്റ്റിൻ്റെ പ്രീവിയസ്. ന്യൂ നോഡ് നമ്മളിവിടെ ഓൾറെഡി സെറ്റ് ചെയ്തതാണ് 3000. അപ്പോൾ ന്യൂ നോഡ് നെക്സ്റ്റിൻ്റെ പ്രീവിയസ്, ന്യൂ നോഡ് നെക്സ്റ്റ് എന്ന് പറയുന്നത് 3000 ആണ്. 3000 പ്രീവിയസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ കിട്ടും. അതിൻ്റെ വാല്യൂ നമ്മൾ ന്യൂ നോഡാക്കി സെറ്റ് ചെയ്തു. അപ്പോൾ ടോട്ടലി 4 സ്റ്റെപ്സ് ആണ് നമ്മൾ ചെയ്തത്.
ഇങ്ങനെയാണ് നമ്മൾ നോഡിനെ ഇവിടെ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ജസ്റ്റ് നോഡിനെ ഇൻസേർട്ട് ചെയ്യാനുള്ള കോഡ് മാത്രമാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്, ഇംപ്ലിമെൻറ്റേഷൻ കോഡ് കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.